ഹലോ എവരിവൺ, ഇന്ന് ഞങ്ങൾ പോകുന്നത് കണ്ണൂർ ജില്ലയിലെ ഴമല എന്ന സ്ഥലത്താണ്. ഈ ഴമല സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ പാനൂരിൽ നിന്നും ചെറുവാഞ്ചേരി പോകുന്ന വഴിക്ക് കല്ലുവളപ്പ് എന്ന സ്ഥലത്ത് നിന്നും വള്ളത്തോട്ടൊക്കെയാണ് നിങ്ങൾ പോകേണ്ടത്. ഇതിൽ ഈ ഒരു മലയിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു വാട്ടർഫോൾസ് ഉണ്ട്. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ നിങ്ങൾക്ക് ഈ പോകേണ്ട വഴി എങ്ങനെയാണെന്ന് വെച്ചാൽ ഴമലയിലെ റോഡിലേക്ക് നിങ്ങൾ കയറി കഴിഞ്ഞാൽ മൂന്നാമത്തെ റൈറ്റിൽ വഴിയാണ്. അവിടെ നിങ്ങൾക്ക് ഒരു ജിയോ സാൻഡിൻ്റെ ഒക്കെ കമ്പനി കാണാം. അപ്പോൾ ആ വഴിയാണ് പോകേണ്ടത്. ഇന്ന് നല്ല കോടയൊക്കെ ഉണ്ട്, നല്ലൊരു ആംബിയൻസ് ആണ്. അപ്പോൾ മൂന്നാമത്തെ റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ അവിടുന്ന് ഒരു 500 മീറ്റർ മാത്രമേ ഈ ഒരു സ്പോട്ടിലേക്കുള്ളൂ. ഇത് കുറച്ച് റഫ് ആയിട്ടുള്ള റോഡാണ്. വണ്ടികളൊക്കെ പോകും, കുഴപ്പമൊന്നുമില്ല. ഈ വാട്ടർഫോൾസിൻ്റെ അടുത്ത് വരെ വണ്ടികൾക്ക് പോകാം. ഞങ്ങൾ ഏകദേശം ഇപ്പോൾ സ്പോട്ടിൽ എത്തിക്കഴിഞ്ഞു. ഇന്ന് മഴയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ആംബിയൻസ് ആണ്. നിങ്ങൾക്ക് ഇവിടെ തന്നെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാം. ഇതൊരു വലിയൊരു കോറിയാണ്. ഇതാണ് ഞങ്ങൾ പറഞ്ഞ സ്പോട്ട്. പക്ഷേ ഇതിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരുപാട് വാട്ടർഫോൾസ് ഉണ്ട് ഈ ഒരു റൂട്ട് തന്നെ. അപ്പോൾ ആ ഒരു റൂട്ട് കവർ ചെയ്യലാണ് ഇന്ന് ഞങ്ങളുടെ ലക്ഷ്യം. ശക്തമായിട്ടുള്ള ഒരു വെള്ളമാണ് അവിടെ. അല്ലാതുണ്ട് ഫ്രണ്ട് സ്ഥലങ്ങൾ കുറച്ച് ആഴമുള്ള സ്ഥലമാണ്. അപ്പോൾ കുട്ടികളെല്ലാം കൂട്ടി വരുമ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് കയറി പോയിട്ട് അത് മുകളിലെങ്ങനെ ചുറ്റൊക്കെ മേലോട്ട് അതല്ലേ ഒരു ഫാമിലി ആയിട്ട് വരുന്നതാണ് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്പേസ് യൂസ് ചെയ്യണ്ട. ഇതധികം ആഴമൊന്നുമില്ല, ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. എന്തായാലും ഈ ഒരു 15-20 ദിവസം വരെ ഈ ഒരു ശക്തമായൊരു വെള്ളം ഉണ്ടാവും. അതിനുശേഷം പിന്നെ കുറഞ്ഞു പോകും. ഇതിൽ ഏറ്റവും മനോഹരം കുറച്ചുകൂടി വെള്ളം കുറഞ്ഞാൽ മുകളിലേക്ക് കയറി പോകാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ് ഇപ്പോൾ വെള്ളം കൂടുതലാണ്, അങ്ങോട്ട് കയറി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ മുകളിലേക്ക് കയറി പോകാനുണ്ട്. മുമ്പൊക്കെ ഞങ്ങൾ മുകളിലേക്കൊക്കെ കയറി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് പറയുക, ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞപ്പോൾ അത്രയും ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. അപ്പോൾ ഈ താഴെയുള്ളൊരു സ്ഥലം യൂസ് ചെയ്യാൻ കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നുന്നു. എന്നാലും ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. വഴുക്കലുണ്ട് കേട്ടോ, അത്രയും നന്നായി വഴുക്കുന്നുണ്ട് സ്ഥലം. നല്ല നല്ല കാരക്കൊന്നുണ്ട്. ആളെ പോയാൽ ഇതാണ് രണ്ടാമത്തെ വാട്ടർഫോൾസ്. ഇവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും മുകളിലേക്ക് കയറി പോവുകയാണ്. കാരണം 1-2 വെള്ളച്ചാട്ടങ്ങളല്ല ഇതിലുള്ളത് എന്നുള്ളത് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം ഞങ്ങൾ ഇതിന് മുന്നേ ഒരു പ്രാവശ്യത്തിൽ പോയിട്ടുള്ളതാണ്. ആ സമയത്ത് നമ്മൾ കൂടുതൽ മുകളിലേക്ക് പോകാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പോഴും ഞങ്ങൾ മുകളിലേക്ക് കയറാൻ തന്നെ ഉദ്ദേശിച്ചു തന്നെ വന്നിട്ടുള്ളതാണ്. നല്ല റിസ്ക് ഉണ്ട് മുകളിലേക്ക് കയറി പോകാൻ. അത്രയും റിസ്ക്കാണ് ഞാൻ കയറി പോകാൻ. അത്രയും വഴുക്കലുണ്ട്. പിന്നെ ഒന്ന് കാല് തെറ്റിയാലും എന്തായാലും നല്ലൊരു അപകടം പറ്റുമെന്നുള്ളത് കൺഫേം ആണ്. അതുകൊണ്ട് ഞങ്ങൾ വളരെ റിസ്ക് എടുത്ത് തന്നെയാണ് ഇതിൻ്റെ മുകളിലേക്ക് പോകുന്നത്. മൊത്തം വഴിമുടക്കി നിൽക്കുകയാണ് ഈ കാലുകളൊക്കെ. ഒരു പുതിയ മരമുണ്ട് ഇതിൻ്റെ മുകളിൽ. പോയിട്ട് ഒന്ന് ചെയ്യാം. പിന്നെ അങ്ങോട്ട് അതിലോട്ട് കയറുന്ന ആളുകൾ ശ്രദ്ധിക്കണം. പിന്നെ അവിടെ വഴുക ഇതിൻ്റെ യഥാർത്ഥ ഭംഗി ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ ഭംഗി
ഞാൻ എന്തായാലും ഒരു കാര്യം കൂടി തീരുമാനിച്ചു. കാരണം ഇതിന്റെ മുകളിൽ ഇനിയും 2 വാട്ടർഫോൾസ് ഉണ്ട്, അതുകൂടി കണ്ടേ മടങ്ങും എന്നുള്ളത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ സാധിച്ചില്ല. കാരണം ഇപ്രാവശ്യം ഞങ്ങൾ എന്തായാലും അത് കണ്ടേ മടങ്ങും എന്നുള്ള വാശിയോട് ഉള്ളത്. അതുകൊണ്ട് അതുകൂടി ഞങ്ങൾ കയറാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. അത് മറ്റൊന്നുമല്ല, കൂട്ടത്തിൽ ഒരാളെ കാണുന്നില്ല. കാരണം അവൻ സൈഡിലൂടെ കയറി പോയിട്ടുണ്ട്, പേടിക്കാനൊന്നുമില്ല. ഇത് 4ാമത്തെ വാട്ടർഫോൾസ് ആണ് കേട്ടോ. ഇനിയും 2 മുകളിലുണ്ട്. ടോട്ടൽ 6 വാട്ടർഫോൾസ് ഉണ്ട് ഇതിന്. ഇത് 5ാമത്തത്. ഇത് 5ാമത്തെ വാട്ടർഫോൾസ് ആണ്. ഇനി ഒരെണ്ണം കൂടിയുണ്ട്. കുറച്ചുകൂടി റിസ്ക് ആണ് ഇതിന്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. എന്നാൽ ഞങ്ങൾ അതും കൂടി കണ്ടിട്ട് പോകുന്നുള്ളൂ. ഏറ്റവും അവസാനത്തെ ഒരു ഷവർ ടൈപ്പ് കൂടി ഇതിന് ഇവിടെ ഉണ്ട്. എന്താണ് ഞങ്ങൾ ഇവിടെ വരെ എത്തി. എന്നിട്ട് താഴോട്ട് മടങ്ങുകയാണ് എല്ലാവരും കൂടി. ഇനി ഹിഡൻ സ്പോട്ടുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും ബൈ ബൈ.